കൊട്ടാരം ആയുർവേദിക് സെന്റർ കുറ്റ്യാടി നരിക്കൂട്ടം ചാൽ. സമീപ പഞ്ചായത്തുകളിൽ കോവിഡ് വ്യാപനമുണ്ടായ സാഹചര്യത്തിൽ മുൻകരുതലുകളുമായി പയ്യോളി നഗരസഭ. ഹെൽത്ത് വിഭാഗവും പോലീസും ബോധവൽക്കരണവുമായി രംഗത്ത്. മണിയൂർ, വടകര, തിക്കോടി തുടങ്ങിയ സ്ഥലങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണായതോടെ പയ്യോളി ടൌണിലാണ് ആളുകൾ കൂടുതലായി എത്തുന്നത്. അതുകൊണ്ടുതന്നെ ഇവിടെ കടകളിലും മറ്റും നല്ല തിരക്കുമാണ്. ഈ സാഹചര്യത്തിൽ കച്ചവട സ്ഥാപനങ്ങളിലുള്ളവർക്കും അവിടെ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർക്കും പോലീസ് ഹെൽത്തും ബോധവൽക്കരണം നടത്തുന്നുമുണ്ട്. രാജ്യം മുഴുവൻ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സമയത്ത് കോവിഡിനങ്കിൽ നമ്മുടെ നാടിനെ മുഴുവൻ ഉറപ്പിയിരിക്കുകയാണ്. പയ്യോളി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഇപ്പോൾ ഒരു ദ്വീപ് പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടും കണ്ടെയ്ൻമെൻറ് സോണുകളാണുള്ളത്. തിക്കോടി, കൊയിലാണ്ടി, വടകര, മണിയൂർ പ്രദേശങ്ങൾ കണ്ടെയ്ൻമെൻറ് സോണുകളായി പ്രഖ്യാപിച്ചപ്പോൾ അവിടെ കടകളൊന്നും തുറക്കാത്തത് കൊണ്ട് തന്നെ പയ്യോളിയെ ആശ്രയിക്കുകയാണ് ആ പ്രദേശത്തുള്ള ആൾക്കാർ. ഒരുപാട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആർആർഡിയുടെയും പോലീസിൻ്റെയും ഹെൽത്തിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളറിയാതെ ആ സോണുകളിൽ നിന്ന് ആൾക്കാർ പയ്യോളിക്ക് വരുന്നത് കൊണ്ട് തന്നെ പയ്യോളിയിലെ കടകളിൽ ഒരു ബോധവൽക്കരണം നടത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഹെൽത്ത് ഉണ്ട്, പോലീസുണ്ട്, JHPHന്മാരുണ്ട്, JHI ഉണ്ട്, അങ്ങനെ ഒരുപാട് പേർ ഒന്നിച്ച്, വാർഡ് കൗൺസിലർ, വാർഡിൻ്റെ RRT അംഗങ്ങൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഓരോ വാർഡിലെയും RRTയെ ശക്തിപ്പെടുത്തുകൊണ്ട് അതാത് പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങൾ, മറ്റ് കല്യാണങ്ങൾ അല്ലെങ്കിൽ മരണം, കുട്ടികളുടെ പാലുകുടി ചടങ്ങ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനെ പ്രതിരോധിച്ചുകൊണ്ട് അവിടെ ആളുകളുടെ എണ്ണം കുറച്ച്, നമ്മുടെ സർക്കാർ പറയുമ്പോൾ തന്നെ, നമ്മുടെ ഹെൽത്ത് പറയുമ്പോൾ തന്നെ 20 ആളുകളിൽ ചുരുക്കിക്കൊണ്ട് സമൂഹ വ്യാപനം അല്ലെങ്കിൽ സമ്പർക്കത്തിലൂടെ COVID-19 പകരാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളിൽ പയ്യോളി നഗരസഭ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിൻ്റെ പ്രവർത്തനം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പയ്യോളി നഗരസഭയും സർഗാലയിൽ 100 കിടക്കകളുടെ ഉള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഐ സുമനസ്സുകളുടെ ഒരുപാട് സഹായ സഹകരണങ്ങൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഒരു വോയിസ് ക്ലിപ്പ് ഇടുമ്പോഴത്തേക്ക് തന്നെ പലരുടെയും സഹായം ഞങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു വീഡിയോ ഓഡിയോ ക്ലിപ്പ് കേൾക്കുന്ന ആൾക്കാർ കഴിയുന്ന സഹായം, നമുക്കറിയാം ഇന്ന് എല്ലാവരും വളരെയധികം വിഷമത്തിലാണ്. കച്ചവടമൊക്കെ കൃത്യമായി നടക്കാത്ത രീതിയിൽ സാമ്പത്തികമായി ഒരുപാട് ഞെരുക്കങ്ങളുള്ള ഒരവസ്ഥയിലാണെങ്കിലും കേരളത്തിൻ്റെ മനസ്സ് ഏത് പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, നമുക്കറിയാം 2 പ്രളയത്തെ നമ്മൾ നേരിട്ടത്, നിപ്പാ രോഗത്തെ നമ്മൾ നേരിട്ടത്, ഇപ്പോൾ COVID-19 നമ്മൾ നേരിടുന്നത്, കേരളത്തിലെ ജനമനസ്സ് അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ കയ്യിൽ ഇല്ലെങ്കിൽ പോലും ഈ ഇത്തരം കാര്യങ്ങൾക്ക് സംഭാവന നൽകുന്നത് നമ്മുടെ ഒരു പ്രത്യേകത ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രതിസന്ധിയെ, ഏത് സാമ്പത്തികമായിട്ടുള്ളതായാലും അല്ലെങ്കിൽ ഈ രോഗത്തിൻ്റെതായാലും, ഇതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമുക്കുണ്ട് എന്ന് നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നല്ല രീതിയിലുള്ള സംഭാവനകൾ ഇപ്പോഴും പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള സർക്കാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ആരോഗ്യ മന്ത്രി ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കോവിഡ് കാലത്തും നിർത്തിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഈയൊരു COVID-19 എന്ന മഹാമാരിയെ നേരിടാനാകുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ പയ്യോളി നഗരസഭയും അതിന് ഏറ്റവും മുന്നിട്ടിറങ്ങുകയാണ്. നഗരസഭയിലെ എല്ലാ കച്ചവട സ്ഥാപന നൽകും നഗരസഭയുടെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആളുകൾ വരുന്ന സമയത്ത് പുറത്ത് കൈ കഴുകുക, അതുപോലെ തന്നെ സാനിറ്റൈസർ, അതുപോലെ തന്നെ വരുന്നവരുടെ പേരും അവരുടെ ഫോൺ നമ്പർ സമയം എഴുതി വെക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ
കർശനമായ സാമൂഹ്യ അകലം പാലിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഹോട്ടലുകൾ ഇതിൻ്റെ പാർസൽ മാത്രം നൽകാനാണ് അനുവാദം നൽകിയിട്ടുള്ളത്. എട്ട് മണിക്ക് മാത്രമേ പാർട്ടികൾ പൂർത്തിക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ മറ്റ് സ്ഥാപനങ്ങൾ 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് ക്ലോസ് ചെയ്തതാണ്. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ വളരെ ശക്തമായി നൽകിയിട്ടുണ്ട്. മാർക്കറ്റിലും അതുപോലെ പൊതു സ്ഥലങ്ങളിലെ ആളുകൾ കൂട്ടം കൂടുന്നതും അതുപോലെ തന്നെ സാമൂഹ്യ അകലം പാലിക്കാതെ കൂടുന്നതും നിയന്ത്രിക്കുന്നതും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ മരണം, വിവാഹം എന്നീ അവസരങ്ങളിൽ 20 കൂടുതൽ ആളുകൾ പങ്കെടുക്കാൻ പാടില്ലെന്നുള്ള കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാനിറ്റൈസറും മാസ്കും ഒരു കാരണവശാലും ഒഴിവാക്കരുതെന്നും സാമൂഹിക അകലം പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. പയ്യോളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുൻകാലം മുൻപ് കഴിഞ്ഞ ഇത് ഈ ഒരു രോഗം വന്നതിന് ശേഷം ഏറ്റവും ക്രിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങളെ അത് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നൊരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മുടെ സ്റ്റേഷൻ പരിധിയിലുള്ള മണിയൂർ പഞ്ചായത്തിൽ ഏതാണ്ട് 12 വാർഡുകൾ കണ്ടെയ്ൻമെൻറ് സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ സഞ്ചാരങ്ങളും മറ്റും നിയന്ത്രിച്ചിരിക്കുകയാണ്. അവശ്യ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമാണ് തുറക്കാൻ അനുമതിയുള്ളത്. അത് തന്നെ വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ അത് പൂട്ടണം. അത് പോലീസ് വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ കംപ്ലൈൻ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മറ്റ് ഭാഗങ്ങളിലേക്കുള്ള യാത്ര വളരെ അത്യാവശ്യ കാര്യത്തിന് മാത്രമേ ജനങ്ങൾ മറ്റ് കണ്ടെയ്ൻമെൻറ്റ് സോണിൽ നിന്ന് പുറത്തേക്കുള്ള ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാവൂ. അതോടൊപ്പം തന്നെ അതിൻ്റെ കണ്ടെയ്ൻമെൻറ്റ് സോണിലും യാത്രകൾ പരമാവധി ഒഴിവാക്കും. വളരെ അത്യാവശ്യ കാര്യത്തിന് മാത്രമേ യാത്ര ചെയ്യാവും. കഴിവതും വീട്ടിൽ തന്നെ കഴിയാൻ ആണ് ജനങ്ങളെ ഞങ്ങൾ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പയ്യോളി മുനിസിപ്പാലിറ്റിയിലും ചില കോവിഡായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ സമ്പർക്കം ശ്രദ്ധയപ്പെട്ടതിനെ തുടർന്ന് പയ്യോളി മുനിസിപ്പാലിറ്റിയിലുള്ള മീൻ മാർക്കറ്റും മത്സ്യ മാർക്കറ്റും അതോടൊപ്പം തന്നെ 5 ഷോപ്പുകളും താൽക്കാലികമായിട്ട് നമ്മൾ അടച്ചിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ അകലം പാലിക്കുന്നതിനും മറ്റ് സാനിറ്റൈസേഷൻ കൃത്യമായിട്ട് സാനിറ്റൈസേഷനുള്ള വസ്തുക്കളൊക്കെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും മുന്നിലും കൃത്യമായിട്ടുണ്ടോ എന്നൊക്കെ പോലീസ് വളരെ കർശനമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർശന നിയമ നടപടികളും ഈ കാര്യത്തിൽ പോലീസ് എടുക്കും. അതോടൊപ്പം തന്നെ തിക്കോടി പഞ്ചായത്തിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ 5 മുമ്പായിട്ട് തന്നെ അടയ്ക്കണം. അതുപോലെ തന്നെ പയ്യോളി ബാക്കി സ്ഥലങ്ങളിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ നിർബന്ധമായിട്ടും 7 മുമ്പായിട്ട് കൃത്യമായിട്ട് അടച്ചിരിക്കണം. ഇതൊക്കെ പോലീസ് വളരെ സ്ട്രിക്റ്റായിട്ട് കംപ്ലൈൻ ചെയ്യുന്നതാണ്. അല്ലാത്തവരെ ഇതുവരെ സഹകരിക്കാത്ത ഏതെങ്കിലും തരത്തിലുള്ള സഹകരണ മനവും കാട്ടാത്തവർക്കെതിരെ വളരെ ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.